ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഈ ബോഷിൻ്റെ പവർ വാഷറിനെ കുറിച്ചുള്ളതാണ്. ഇതിൻ്റെ റിവ്യൂ നമ്മൾ കുറച്ച് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് ഒരു അപകടം സംഭവിച്ചു. എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽസും കാണിച്ചു തരാം, എങ്ങനെ പരിഹരിക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പവർ വാഷറിൻ്റെ അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാം. മൊത്തം ഇതുപോലെ കേസിംഗ് ഉണ്ട്. ഈ ഒരു പവർ വാഷറിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ പരുവത്തിലായത്. ഇതെങ്ങനെയാണ് ഇതിങ്ങനെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അമിതമായിട്ട് യൂസ് ചെയ്തപ്പോൾ ബ്രഷ് തീർന്നു കഴിഞ്ഞപ്പം നേരെ ഇതിൽ കൊണ്ട് കയറി ഇത് കത്തിപ്പോയി. അപ്പോൾ ഈ സാധനം വളരെ അമിതമായിട്ട് ഉപയോഗിക്കരുത്. അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പോവും. ഇത് ഓവറായിട്ട് ഹീറ്റായി ബ്രഷ് തീർന്ന് കത്തിപ്പോയി. കൈമാറി ഉപയോഗിക്കാതിരിക്കുക കഴിവതും. ഇങ്ങനെയുള്ള സാധനങ്ങൾ കൈമാറി ഉപയോഗിച്ച് പറ്റിയതാണ്. അതുകൊണ്ട് ഇതെങ്ങനെ പരിഹരിക്കാമെന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ബോഷിൻ്റെയാണ്. അപ്പോൾ ഇതേപോലെ ഇത് ഞാൻ അഴിച്ചൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുത്തു നോക്കി, പക്ഷെ നടക്കില്ല. അപ്പോൾ ഇതിന് വരുന്ന മറ്റൊരു പാർട്ടാണ് ഇതേപോലെ. ഇതെല്ലാം ഞാനിപ്പോൾ അഴിച്ചൊന്ന് പീസാക്കിയിട്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഇതേപോലെ ഒരു പീസാണ് വരുന്നത്. ഇതിൻ്റെ ഇവിടെയായിട്ട് ഈ ഒരു എൽക്കി അഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് പിസ്റ്റണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഓയിൽ നിറയ്ക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഓയിൽ നിറച്ചായിരുന്നു. ആ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഇത് അഴിച്ചു കഴിഞ്ഞാൽ ഇത് തുറന്ന് പിടിച്ചിട്ട് ഈ ഓയിൽ കളഞ്ഞിട്ട് ഞാനിപ്പോൾ ഒഴിച്ചേക്കുന്നത് 80-90 ഗിയർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. അതൊഴിക്കാം. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആർമേച്ചർ മാത്രമായിട്ട് മേടിക്കാൻ കിട്ടത്തില്ല. ഫുൾ സെറ്റായിട്ടേ മേടിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോണത്. എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നോ എന്താണ് പ്രശ്നം എന്നൊക്കെ. നിങ്ങൾക്ക് ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ബോഷിൻ്റെ തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഒരു മാസത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഏകദേശം 4000 രൂപയിൽ താഴെ വില വരും. നമ്മൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് വേറെ കുറച്ച് അറേഞ്ച്മെൻറ്റ് ഇവിടെ ചെയ്തത്. അതുകൊണ്ടാണ് ഇച്ചിരി താമസം വന്നത്. ഇതേപോലെയാണ് ഇത് കിട്ടുന്നത്. ഇങ്ങനെ ഒരു ഫുൾ സെറ്റായിട്ടാണ് ഇത് കിട്ടുന്നത്. ഈ ഒരു മോട്ടർ, ആർമേച്ചർ കാര്യങ്ങളെല്ലാം ആയിട്ട്. ഇനി നമുക്കിത് നമ്മുടെ മിഷ്യത്തിലോട്ട് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്ത് തുടങ്ങാം. ഇത് പുതിയ മോട്ടർ, ഈ ഫുൾ സെറ്റ് ഇങ്ങനെ വരുന്നതുകൊണ്ട് അത് നേരെ തന്നെ നമ്മളിത് കണ്ടോ, ഈ ഒരു പോർഷൻ കണ്ടോ, ഇവിടെയാണ് ഈ ഒരു മോട്ടറിൻ്റെ മില്ലിങ് കയറി വരേണ്ടത്. ഇത് ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കയറ്റി പല്ലിലോട്ട് ഇങ്ങനെ കയറി വീഴണം. കണ്ടോ, കയറി നല്ല സീറ്റിംഗ് ആയി. കണ്ടോ, ഇനി നമുക്കത് സ്ക്രൂ ചെയ്യണം. സ്ക്രൂ എന്ന് പറയുമ്പോൾ ഫ്ലവർ കീയാണ് വരുന്നത്, എൽക്കിയാണ് വരുന്നത്. ഇതേമാതിരി എൽക്കി അതെല്ലാം ഇതേപോലെ 3 എണ്ണം ഉണ്ട്. അപ്പോൾ 3 വശത്തായിട്ട് ഇതേപോലെ ഇവിടെ നിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നുറുക്കി നോക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഫിറ്റ് ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കണക്ഷൻ കൊടുക്കണം. ഇതേപോലെ 2 വയർ ഇവിടെ നേരെ വരുന്നുണ്ട് സ്വിച്ച് ചെയ്യുന്നു. അപ്പോൾ നേരെ നമ്മൾ ശ്രദ്ധിക്കാനൊന്നുമില്ല. ഇതേപോലെ ഇതിനകത്തോട്ടാക്കിയിട്ട് കണ്ടോ, കണക്റ്റായി. ഒരു വാട്ടർ പ്രൂഫ് കപ്ലിങ് പോലെയാണ്. അതുപോലെ തന്നെ ഇതും. കണ്ടോ, നല്ല സെറ്റായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പുതിയതായതുകൊണ്ട് ഇനി ടെസ്റ്റ് ചെയ്യാനൊന്നുമില്ല, നേരെ കയറി ഫിറ്റ് ചെയ്താൽ മാത്രം മതി. ഇത്രയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ്. പിന്നെ ബോക്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ചെറിയൊരു മോഡലാണ്, കൊണ്ടു നടക്കാനൊക്കെ വളരെ ഉപയോഗമാണ്. നമുക്ക് അതിനോടുള്ള അത്ര താല്പര്യം കൊണ്ടാണ് നമുക്ക് ഇത്രയും കാശ് മുടക്കി ഇത് തന്നെ ഫിറ്റ് ചെയ്തത്. ഇനി നമുക്ക് നേരെ ഇതിന് മറ്റൊരു കവർ കൂടിയുണ്ട്. ഇതേപോലെ കേസിംഗ് ഉണ്ട്. ആ കേസിങ്ങിനകത്ത് ഈ മോട്ടോർ ഫുൾ സെറ്റ് ഇതിനകത്താക്കണം. അപ്പോൾ ഇത് നമ്മളെല്ലാം നല്ല ഫിറ്റ് ആക്കിയിട്ടുണ്ട്, നല്ല കറക്റ്റായി. കണ്ടോ, ഈ കേസിങ്ങിനകത്തായി. ഇനി നമുക്ക് നമ്മുടെ ബോഡിയിലോട്ട് ഫിറ്റ് ചെയ്യണം, ഇതിൻ്റെ കേസിലോട്ട്. അപ്പോൾ നോക്കി ഫിറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ ഈ സ്വിച്ച് വരുന്ന പാർട്ട് കണ്ടോ, അതിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നേരെ കയറ്റി ഫിറ്റ് ചെയ്താൽ മാത്രം മതി. ഇതെല്ലാം കറക്റ്റ് സെറ്റിംഗ് ആണ്. ഇനി നേരെ ഇനി അടുത്ത കേസ് എടുത്ത് പിടിപ്പിച്ചാൽ മതി. ഇത്ര എല്ലാം സെറ്റായി. ഇനി നമുക്കിതിൻ്റെ ബാക്കി പാർട്ട് കൂടെ പിടിപ്പിക്കാം.
ഇത് ഫുൾ സെറ്റായി. ഇനി നമുക്കിതിൻ്റെ സ്ക്രൂ എല്ലാം പിടിപ്പിക്കണം. ഒരു ചുമല ലോക്കുണ്ട്. ഈ ലോക്ക് ഊരിയിട്ട് വേണം അത് ഊരിയെടുക്കാനായിട്ട്. ഈ ലോക്ക് ഇവിടെ പ്രസ് ചെയ്യുക. ലോക്ക് കഴിഞ്ഞു. ഇനി ഇവിടെ 4 ഫ്ലവർ കീയാണ് വരുന്നത്. ഫ്ലവറിൻ്റെ ഈ സ്ക്രൂ അങ്ങിട്ട് വെക്കാം. അപ്പോൾ നമ്മളിതെല്ലാം സ്ക്രൂ എല്ലാം നല്ല ഫിറ്റ് ചെയ്ത് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു ഹാൻഡിലുണ്ട്. ഇത് നമ്മൾ തൂക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഹാൻഡിൽ ഫിറ്റ് ചെയ്യണം. ഹാൻഡിൽ ഫിറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ലോക്ക് കണ്ടോ, ഇതേപോലെ ഈ ലോക്കിലോട്ട് കയറ്റിയിടുക. ഈ സൈഡ് ഓക്കെ ആക്കുക. ബസ് ഇത്രേ ഉള്ളൂ. ഇനി ഇവിടെ 2 സ്ക്രൂ കൂടിയുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പണി തീർന്നു. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വാട്ടർ ഇൻലെറ്റിൻ്റെ പൈപ്പ് കണക്ട് ചെയ്ത് കൊടുക്കാം. അതും ഫിറ്റായി. വളരെ ഈസി ആയിട്ട് പിടിപ്പിക്കാവുന്നൊരു മെത്തേഡാണ്. ഏകദേശം പുതിയതിന് 9,000 രൂപ വിലയുണ്ട്. നമ്മൾ സാധാ ഒരെണ്ണം 4,000 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടും. എന്നിട്ട് നമ്മൾ ഇതിനോടുള്ള താല്പര്യം നമ്മൾ വർഷങ്ങളായിട്ട് 2018 മുതൽ ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ടാണ് ഞാൻ വീണ്ടും 4,000 രൂപയോളം മുടക്കി തന്നെ ഇതിൻ്റെ മോട്ടർ മാത്രമായിട്ട് മേടിച്ചത്. വളരെ കൊണ്ടുനടക്കാനും എല്ലാം വളരെ ഈസിയാണ്. ഒരു സൂട്ട് കേസിൻ്റെ പോലെ ചെറിയൊരു ഇത്രേ ഉള്ളൂ. നല്ല പവറുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. അതുകൊണ്ട് ഇതിന് വയറിനും അത്യാവശ്യം നീട്ടമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ മിച്ചം വന്നത്, കേട് വന്നു പോയി. പിന്നെയാണെങ്കിലും ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. എന്താ സംഭവിച്ചു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ബ്രഷിൻ്റെ പരുവം കണ്ടോ. ബ്രഷ് ഇതേപോലെ തീർന്നിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് നേരെ ഇവിടെ കൊണ്ട് ഇത് കത്തിപ്പോയി. ഇങ്ങനെ തെറിച്ച് മൊത്തം അങ്ങനെയാണ് നശിച്ചു പോയത്. ഇത് മാത്രമായിട്ട് മേടിക്കാൻ കിട്ടുമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഈ വിഷയത്തിന് ഇത് മാത്രമായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് മൊത്തം സെറ്റായിട്ട് വാങ്ങിച്ചത്. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാനില്ല, ഇത് കളയാനേ പറ്റുള്ളൂ. പിന്നെ ഇത്രയും വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വർക്ക് ചെയ്യിച്ച് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളിലായി ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. ഇനിയും എൻ്റെ വീഡിയോ കാണുന്നതിനായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. താങ്ക്